ഞാനും മറന്നുപോയി എൻ്റെ നല്ലച്ഛനും അഞ്ചല്ലോ ചന്ദ്രഹാസം വള്ളിവാള് തരിക വേണം താകൃതകൃതേ. ഞാനും മറന്നുപോയി എൻ്റെ നല്ലച്ഛനും ദേവിയല്ലോ ചന്ദ്രഹാസം വള്ളിവാള് തരിക വേണം താകൃതകൃതേ. ഞാനും മറന്നുപോയി എൻ്റെ നല്ലച്ഛനും അഞ്ചല്ലോ ചന്ദ്രഹാസം വള്ളിവാള് തരിക വേണം താകൃതേ. ഞാനും മറന്നുപോയി എൻ്റെ നല്ലച്ഛനേ അഞ്ചല്ലോ ചന്ദ്രഹാസം വള്ളിവാള് തരിക അങ്ങനെ ചന്ദ്രഹാസമിരിക്കുന്നിടത്ത് അനുകൂലദേവി ഭദ്രകാളിയേ. 1000 കണ്ണുള്ള അശ്വത പുള്ളി മേതാളൻ കാവലതുണ്ടേ താകൃതകൃതയേ. ചന്ദ്രഹാസമിരിക്കുന്നിടത്ത് അനുകൂലദേവി ഭദ്രകാളിയേ. 1000 കണ്ണുള്ള അശ്വത പുള്ളി മേതാളൻ കാവലതുണ്ട്. അങ്ങനെ ചന്ദ്രഹാസമിരിക്കുന്നിടത്ത് അനുകൂലദേവി ഭദ്രകാളിയേ. 1000 കണ്ണുള്ള അശ്വത പുള്ളി മേതാളൻ കാവലതുണ്ടേ താകൃതകൃതയേ. ചന്ദ്രഹാസമിരിക്കുന്നിടത്ത് അനുകൂലദേവി ഭദ്രകാളിയേ. അശ്വത പുള്ളി മേതാളൻ കാവലതുണ്ട്. അങ്ങനെ മുടിയോടെ മുലയഴകുള്ള പൊന്നുമോളെ അവൻ കണ്ടാൽ തൊണ്ട തൊടുവാതെ മേതാളൻ വിഴുങ്ങുകയുള്ളു താകൃതകൃതയേ. മുടിയോടെ മുലയഴകുള്ള പൊന്നുമോളെ തൊണ്ട തൊടുവാതെ മേതാളൻ വിഴുങ്ങുകയുള്ളു. അങ്ങനെ മുടിയോടെ മുലയഴകുള്ള പൊന്നുമോളെ അവൻ കണ്ടാൽ തൊണ്ട തൊടുവാതെ മേതാളൻ വിഴുങ്ങുകയുള്ളു താകൃതകൃതയേ. മുടിയോടെ മുലയഴകുള്ള പൊന്നുമോളെ അവൻ കണ്ടാൽ ദേവിയേ മേതാളൻ വിഴുങ്ങുകയുള്ളു. അങ്ങനെ ഭദ്രകാളിയെ വിഴുങ്ങുന്ന പിശാച് ലോകത്തുണ്ടോ നല്ലച്ഛ. ഭദ്രകാളി വിഴുങ്ങുന്ന പിശാചേ ലോകത്തുള്ളു താകൃതകൃതയേ. ഭദ്രകാളിയെ വിഴുങ്ങുന്ന പിശാച് ലോകത്തുണ്ടോ എൻ്റെ നല്ലച്ഛ. ഭദ്രകാളി വിഴുങ്ങുന്ന പിശാചേ ലോകത്തുള്ളു. അങ്ങനെ തെള്ളി മങ്ക പള്ളി വാളെടുക്കാൻ ചെല്ലുമ്പോഴേ അതിനരികെ മേതാളന്റെ കിടപ്പു കണ്ടേ താകൃതകൃതയേ. തെള്ളി മങ്ക പള്ളി വാളെടുക്കാൻ പോകുമ്പോഴേ അങ്ങനെ കിടപ്പു കണ്ടേ. തെള്ളി മങ്ക പള്ളി വാളെടുക്കാൻ ചെല്ലുമ്പോഴേ അതിനരികെ മേതാളന്റെ കിടപ്പു കണ്ടേ താകൃതകൃതയേ. തെള്ളി മങ്ക പള്ളി വാളെടുക്കാൻ പോകുമ്പോഴേ അരികെ മേതാളന്റെ കിടപ്പു കണ്ടേ. അങ്ങനെ അശ്വതി നാൾ ജനിച്ചൊരുത്ത അച്ഛൻ്റെ പുനമകനെ
64 പദയുഗളത്തിലാണ് ആടറുത്തു ബലി പൂജ കൊള്ളുന്ന മേതാള മേതാള എന്ന് വിളിച്ചു ദേവി താകതഹൃദയേ. അശ്വതി നാടിനിച്ചൊരുത്ത അച്ഛന്റെ പുനമകനേ 64 പദയുകളതിലാറ് ആടറുത്ത് ബലിപൂജ കൊള്ളുന്ന മേതാള മേതാള എന്ന് വിളിച്ചു ദേവി താകതഹൃദയേ. അശ്വതി നാൾ ജനിച്ചൊരുത്ത അച്ഛൻ്റെ പുനമകനേ 64 പദയുഗളത്തിലാണ് ആടറുത്തു ബലിപൂജ കൊള്ളുന്ന മേതാള മേതാള എന്ന് വിളിച്ചു ദേവി താകതഹൃദയേ. ശ്രുതി നാടിനിച്ചൊരുത്ത അച്ഛന്റെ പുനമകളെ 64 പദയുകളതിലാറ് ആടറുത്ത് ബലിപൂജ കൊള്ളുന്ന മേതാള മേതാള എന്ന് വിളിച്ചു ദേവി. കടലിൽ നിന്നും കാലു രണ്ടും വലിച്ചെടുത്തു മേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറു നിലവു നിൽക്കുന്നേ. കടലിൽ നിന്നും കാല് രണ്ടും വലിച്ചെടുത്തു വേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറ് നിലവ് കണ്ടേ. അങ്ങനെ കടലിൽ നിന്നും കാലു രണ്ടും വലിച്ചെടുത്തു മേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറു നിലവു നിൽക്കുന്നേ. കടലിൽ നിന്നും കാല് രണ്ടും വലിച്ചെടുത്തു വേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറ് നിലവ് നിൽക്കുന്നേ. മലയിൽ നിന്നും കൈകൾ രണ്ടും പൊക്കിയെടുത്തു മേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറു നിലവു നിൽക്കുന്നേ. മലയിൽ നിന്നും കൈകൾ രണ്ടും പൊക്കിയെടുക്കുന്നു മേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറ് നിലവ് നിൽക്കുന്നേ. മലയിൽ നിന്നും കൈകൾ രണ്ടും പൊക്കിയെടുത്തു മേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറു നിലവു നിൽക്കുന്നേ. മലയിൽ നിന്നും കൈകൾ രണ്ടും പൊക്കിയെടുത്തു മേതാളൻ ഭൂമി തൊട്ടാകാശം തൊടുമാറ് നിലവ് നിൽക്കുന്നേ. മേതാളനെ തോറ്റി മങ്ക അരയിരുത്തുന്ന നേരത്തല്ലോ ശ്രീ കൊടുങ്ങല്ലൂർ ലക്ഷ്യമാക്കി തിരിച്ചു ദേവി. മേതാളനെ തോറ്റി മങ്ക അരയിരിക്കുന്ന നേരത്തല്ലോ ശ്രീ കൊടുങ്ങല്ലൂർ ലക്ഷ്യമാക്കി ആ മേതാളനെ തോറ്റി മങ്ക അരയിരുത്തുന്ന നേരത്തല്ലോ ശ്രീ കൊടുങ്ങല്ലൂർ ലക്ഷ്യമാക്കി തിരിച്ചു ദേവി. മേതാളനെ തോറ്റി മങ്ക അരയിരിക്കുന്ന നേരത്തല്ലോ ശ്രീ കൊടുങ്ങല്ലൂർ ലക്ഷ്യമാക്കി ദേവി. ആകാശത്തിന്റെ നടുവാകുന്ന ഭൂമിയുടെ പൊക്കിളാകുന്ന ആതിർശ്രീ കൊടുങ്ങല്ലൂരിൽ ചെന്ന് കുടിയിരിക്കുന്നേ. ആകാശത്തിന്റെ നടുവാകുന്ന ഭൂമിയുടെ പൊക്കിളാകുന്ന ശ്രീ കൊടുങ്ങല്ലൂരിൽ വന്ന് കുടിയിരിക്കുന്നേ. ആകാശത്തിന്റെ നടുവാകുന്ന ഭൂമിയുടെ പൊക്കിളാകുന്ന ആദിശ്രീ കൊടുങ്ങല്ലൂരിൽ ചെന്ന കുടിയിരിക്കുന്നേ. ആകാശത്തിന്റെ നടുവാകുന്ന ഭൂമിയുടെ പൊക്കിളാകുന്ന ആദിശ്രീ കൊടുങ്ങല്ലൂരിൽ വന്ന് കുടിയിരിക്കുന്നേ. ആദിശ്രീ കൊടുങ്ങല്ലൂരിൽ ചെന്ന് കുടിയിരിക്കുന്ന നേരത്തല്ലോ നന്ദുണ്ണിയും കുഴിത്താളവുമായി വിട ചൊല്ലുന്നേ. ആദിശ്രീ കൊടുങ്ങല്ലൂരിൽ ചെന്ന് അരയിരിക്കുന്ന നേരത്തല്ലോ നന്ദുണ്ണിയും കുഴിത്താളവുമായി വിട ചൊല്ലുന്നേ.